ബൈറ്റ് ബ്ലോഗ്സിന്റെ പുതിയതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നായിട്ട് ഞങ്ങളുടെ മനസ്സമ്മതം, ഞങ്ങളല്ല അനിയന്റെ മനസ്സമ്മതം, അപ്പൊ അതിനു വേണ്ടി പോവാണ്. അപ്പൊ നേരെ ബ്യൂട്ടി പാർലർ, ബ്യൂട്ടി പാർലറിലേക്കാണ് പോണേ. അപ്പൊ മുഖത്തൊന്നും ചെയ്തിട്ടൊന്നുമില്ല, ഉറക്കത്തിൽ നിന്ന് ഡ്രസ് കുളിച്ച ഡ്രസ്സ് മാറിയിട്ട് അങ്ങനെ പോവാണ്. ജയ്ഷു ദേ പ്രിൻസസ് ദേ കാണിച്ചു ഗീജുനെ പ്രിൻസസ് ആയിട്ടുണ്ട്. ഇല്ല വേണ്ട വേണ്ട, അത് അങ്ങനെയാണ്, ഇത് രണ്ടാമത് ഊരിയാലത്തേക്ക്. അത് ഞാൻ ശരിയാക്കി തരാം. അപ്പൊ കൊച്ചിനെയും തലമുടിയും ഒന്നും ചെയ്തിട്ടില്ല. ഗ്രേസ് പ്രിൻസസ്, അമ്മ പ്രിൻസസ്, ഇത് ചെറിയൊരു രാജകുമാരൻ. അതന്നെ, ഞങ്ങക്ക് ടീഷർട്ടാണ് ഇഷ്ടം. നല്ല ചേട്ടൻ, എനിക്ക് നമ്മുടെ ടീഷർട്ടും നമ്മുടെ ചെരുപ്പും നമ്മുടെ വാശും, അതാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതേ പോണ് ഒരാള് വഴിയൊന്നും വൃത്തിയാവും. ഇങ്ങനെ അറിയണ്ട, ഇതാണ് ഇടണ്ടേട്ടാ. ഓക്കെ, കേറടി അമ്മക്ക് കൂടി ഇരിക്കാൻ സ്ഥലം ഉണ്ടാവോ? അവളെങ്കി ഡ്രസ് ഇങ്ങനെ ഇടുന്നുണ്ട്, അത് കേറ്റി കേറ്റി ഇടേ ഉരി പോണ്. അവളുടെ അങ്ങനെ ഇറക്കിന്നാന്ന് പറഞ്ഞായിരുന്നു, അതുകൊണ്ടായിരിക്കും. ഓക്കെ, അടക്കട്ടെ. അപ്പൊ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തേണ്ടത് 9 ആവുമ്പോഴല്ലേ? ആ 9 മണി കഴിയുമ്പോഴേക്കും എത്തണം. 9 മണി കഴിയുമ്പോഴേക്കും അവിടെ എത്തണം. അപ്പൊ അതിന് മുമ്പ് ഇനി മിഡുവിന്റെയും കൊച്ചിന്റെ ഒക്കെ, കൊച്ചിന് മേക്കപ്പ് ഒന്നും ഇല്ല, എന്നാലും മേക്കപ്പ് ഒന്നുമില്ല, എനിക്ക് മേക്കപ്പ് ഒന്നുമില്ല, എനിക്ക് ഹെയർ മാത്രം ഒന്ന് സെറ്റ് ചെയ്യാൻ ചേച്ചി സമയം എടുക്കുന്നു. അതുപോലെ തന്നെ ഇനി അവിടെ ചെന്ന് കഴിയുമ്പോ എങ്ങനെയാണ് വീഡിയോ എടുക്കാൻ പറ്റാന്നൊന്നും അറിയില്ല. ഞങ്ങൾ ആദ്യമായിട്ടാണ് ശരിക്കും പറഞ്ഞാൽ ഒരു വ്ളോഗ് ചെയ്ത് ഒരു കല്യാണത്തിന് പോകുന്നത്. അപ്പൊ അവിടെ ഇനി വല്ല മ്യൂസിക് വെച്ചൊക്കെ എന്തെങ്കിലും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വോയിസ് ഓവർ എടുക്കേണ്ടി വരും. ചിലപ്പോ എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണെങ്കിൽ ചിലപ്പോൾ എടുക്കാനും ചാൻസ് ഇല്ല. അപ്പൊ എന്തായാലും നമ്മുടെ സാഹചര്യം പോലെ നമുക്ക് കാണാം. അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇവിടെ മാളയില് ഗ്രീൻസ് ബ്യൂട്ടി പാർലറിൽ എത്തിയിട്ടോ. അപ്പൊ ആദ്യം തന്നെ ഗ്രേസിനെയാണ് ഇവിടെ മേക്കപ്പ് ചെയ്യാൻ പോണെന്ന് പറഞ്ഞു. ഗ്രേസിനെ ഇവിടെ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തിട്ട് ചെയ്യാൻ പോണ? തലയില് വെറുതെ ഒരു ചെറിയൊരു കുഞ്ഞിക്രമം. ലാസ്റ്റ് വെച്ചാ പോരടി, അല്ലെങ്കിൽ പോണ കരുതത്. കണ്ണൊന്നും എഴുതല്ലേ? കണ്ണ് ചെറുതായിട്ടൊന്നും എഴുതും, അത്രേ ഉള്ളൂ, വേറൊന്നുമില്ല. സിമ്പിളാണ്, സിമ്പിളാണ്. അപ്പൊ ഗ്രേസിന്റെ മേക്കപ്പിന്റെ ഇടയിൽ ഗ്രേസ് അവിടെ നിന്ന് എടുത്ത് ചാടി. അപ്പൊ ഇപ്പൊ മിഡുവിനെ ഇവിടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. മേക്കപ്പ് അല്ല, മുടി എന്തിട്ട് ചെയ്യാൻ പോണേന്ന്? ബ്ലോ ഡ്രൈ. അപ്പൊ മിഡുവിന്റെ മുടി ബ്ലോ ഡ്രൈ ചെയ്യാൻ പോവാണ് ഇവിടെ. മിഡു വേറെ ഒരു ബ്യൂട്ടീഷ്യൻ ആയിട്ട് ഗ്രേസിന്റെ മുടി ഇവിടെ വേറെ എന്തോ ഡ്രൈ ചെയ്തോണ്ടിരിക്കുന്നു. ഇങ്ങനെയാണ് കെട്ടാൻ പോണത്? നീ മറ്റേ രണ്ട് സൈഡിലായിട്ട് കെട്ടിയാ മതി. അപ്പൊ എന്റെ ഫേസിൽ നല്ല രീതിയിൽ തന്നെ ക്ഷീണമുണ്ട് കേട്ടോ. കാരണം ചെറുതായിട്ട് നീരുവീഴ്ചയൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ ഒരു ക്ഷീണം മുഖത്തും ഉണ്ട്. എന്റെ കണ്ണിനാണെങ്കിലും നല്ല ക്ഷീണമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്നെ കാണുമ്പോ തന്നെ അറിയാം നല്ല രീതിയിൽ തന്നെ ക്ഷീണമുണ്ട്. പക്ഷെ നമ്മള് ഒരുങ്ങി പോവേണ്ട ഒരു ഇതാണല്ലോ, ഫംഗ്ഷൻ ആണല്ലോ. അപ്പൊ ഞാൻ ഇങ്ങനെയൊന്നും പാർലറിൽ വന്നൊന്നും ഒരുങ്ങിയിട്ടൊന്നും പോവാറൊന്നുമില്ല. ചെറുതായിട്ട് ലൈറ്റായിട്ടേ ചെയ്യുന്നുള്ളൂ. അപ്പൊ എന്റെ ഹെയർ ദേ അവിടെ ബ്ലോ ഡ്രൈ ചെയ്ത് സെറ്റ് ചെയ്ത് തന്നോണ്ടിരിക്കാണ്. മിഡുവിന്റെ മുടി ഇവിടെ ശരിയാക്കിക്കൊണ്ടിരിക്കണം. അപ്പൊ ഗ്രേസിന് വെച്ചിട്ടുണ്ട്. നമുക്ക് ഞാനും ഗ്രേസും കൂടി തൊട്ടടുത്തുള്ള മോതിലേക്ക് പോകുന്നുണ്ട് ഇവിടെ പഴംപൊരിയും ലൈം ജ്യൂസും കുടിക്കാൻ. പിന്നെ എനിക്ക് തോന്നുന്നു ആണോ അതിനെന്താണോ. അങ്ങനെ ഏകദേശം ദേ എൻ്റെ മുടിയുടെ പരിപാടികൾ തീർന്നു. അപ്പോൾ ഇനി ഫേസിലൊന്നും ചെയ്തിട്ടില്ല, അത് ഗ്രേസിൻ്റെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഗ്രേസ് കുറേ നേരമായി വെയിറ്റ് ചെയ്യണേ, പിന്നെ കൊച്ചിനിങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാനും അധികം വെയിറ്റ് ചെയ്യിപ്പിക്കാനും ഒരു ഇതുപോലെ. കാരണം അവൾ അതിന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ എൻ്റെ തലമുടിയുമ്പോൾ കുറഞ്ഞ് ചെയ്യണുണ്ടിട്ട് ആൾ ഇടയ്ക്ക് പോയി കണ്ണാടെ നോക്കും, തിരിച്ചു വരും, അപ്പയുടെ അടുത്തേക്ക് പോകും, അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ലൈം ജ്യൂസൊക്കെ മേടിച്ച് തന്നു കേട്ടോ സണ്ണി ചേട്ടൻ. അപ്പോൾ രാവിലെ ലൈറ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്നായിരുന്നേ. ഞാനുണ്ടേ വേഷത്തിലും കാര്യത്തിലൊക്കെ ഞാൻ ഹാപ്പിയാണ്. പക്ഷേ നമ്മള് കല്യാണം കരുതി ഡ്രസ്, അത് മാത്രം ഞാൻ ഹാപ്പിയല്ല. കാരണം ആ മൊത്തം ഞാനവള് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ പോട്ടെ ഇങ്ങനെ എന്റെ പേരിന് വീഴും കുറെ പൊടി പോലെ. തിളങ്ങല്ല അങ്ങനെ ഗ്രേസിന്റെ മുടി ദേ മുടിമ വേറൊന്നും ചെയ്യണില്ല. ജസ്റ്റ് ഒന്ന് സ്ലൈഡൊക്കെ കുത്തിയിട്ട്
ക്രൗൺ ജസ്റ്റ് ചെറിയ ഞാനൊരു ക്രൗൺ മേടിച്ചിട്ടുണ്ട്, അപ്പം നേരത്തെ കാണിച്ചുതരും. ആ ക്രൗൺ ഒന്ന് നേരെ ഇങ്ങനെ വെക്കുകയാണ്. അപ്പം അത് ചെയ്യണേൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ അവള്. നല്ല രീതിയിൽ തന്നെ സഹകരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഫസ്റ്റൊക്കെ വിചാരിച്ചു അവൾക്ക് അതിനോടൊന്നും വലിയ താല്പര്യമില്ല എന്നാൽ, പിന്നെ ഇങ്ങനെ കണ്ട് കണ്ട് പിന്നെ ഈ പാർലറിലേക്ക് പോയി അവൾക്ക് നല്ല ഒരു പരിചയമായി അവിടെ. അപ്പം എന്തായാലും മുടിയുടെ കാര്യങ്ങളൊക്കെ ഏകദേശം സെറ്റായി, ഒരു ക്രൗണും കൂടി വെച്ചാൽ ഗ്രേസിൻ്റെ ഹെയറിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഫേസിലെന്ന് പറയാൻ വേറെ ലൈറ്റായിട്ട് ചെറിയൊരു ഐ ഷാഡോവും കൊച്ചിനെ ഇങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷത്തിന് വേണ്ടി, പിന്നെ അതുപോലെ തന്നെ കുറച്ച് എന്താ പറയുക ഹൈലൈറ്ററൊക്കെ ഇട്ട് ഒരു ലൈറ്റായിട്ടൊരു മേക്കപ്പ്. അപ്പോൾ ഗ്രേസിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള മേക്കപ്പാണ് കേട്ടോ അത്. നോക്കട്ടെ, പിങ്ക് ലിപ്സ്റ്റിക് ഇടണോ? പിന്നെ എന്നിട്ടുണ്ടേ ഇങ്ങോട്ട് നോക്കി പറഞ്ഞില്ലേ. ഗ്രേസിൻ്റെ ഡ്രസ്സമ്മേന്ന് ചെറുതായിട്ട് ഇതേ ഗിൽറ്റൊക്കെ ഇളകി തുടങ്ങി. ഞങ്ങൾ മേടിച്ച സമയത്ത് അങ്ങനെയൊന്നും ഫീൽ ചെയ്തില്ലായിരുന്നു, വീട്ടിൽ വന്നപ്പോൾ അങ്ങനെ തോന്നില്ല. പക്ഷെ ഇത് ഇടിച്ച് നടന്നു തുടങ്ങിയപ്പോഴാണ് നല്ല രീതിയിൽ തന്നെ ഗിൽറ്റ് പൊഴേണ്ണ്ട് കേട്ടോ. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല, കാരണം ഗ്രേസിനെ സണ്ണിചാരനാണ്, എന്തെങ്കിലും ഒരു വാശിയൊക്കെ പിടിച്ചാൽ എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഇപ്പോഴത്തെ അവസ്ഥയിൽ അവളെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഡ്രസ്സ് ഞങ്ങൾ നല്ല രീതിയിൽ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ അതിൻ്റെ ലിങ് എന്താ പറയുക, ഗിൽറ്റ് അതിൽ ഭയങ്കരമായിട്ട് വിഷമമുണ്ട്. അപ്പം എന്തായാലും അവളുടെ മേക്കപ്പ് ഏകദേശം ഇതേ തീർന്നുകൊണ്ടിരിക്കുന്നു. ആൾക്ക് ഇക്കിലേക്ക് അവിടെ ഉണ്ട് ഇങ്ങനെ മുഖത്തൊക്കെ വരുന്നു ചെയ്യുമ്പോൾ. എന്നാലും ഭയങ്കര സന്തോഷം ഉണ്ടാവും, ഉള്ളിൽ നിന്ന് നല്ല സന്തോഷം വരുന്നുണ്ട് ആൾക്ക്. ഞങ്ങൾ മുമ്പൊരു കളിക്കാൻ വേണ്ടി ഒരു ചെറിയ മേക്കപ്പ് സെറ്റ് മേടിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ അതൊക്കെ അവൾ സ്വയം തന്നെ ഇങ്ങനെ ഇടും, അതൊരു സന്തോഷം. എനിക്കും പണ്ട് ചെറുപ്പത്തിൽ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയായിരുന്നു കേട്ടോ അത്. വെറുതെ ഇരിക്കുമ്പോഴൊക്കെ വെറുതെ മേക്കപ്പ് ഇടാം, നമുക്കൊന്നും അറിഞ്ഞിട്ടല്ല, എന്നാലും ഒരു ചെറിയ ചെറിയ സന്തോഷം. അപ്പോൾ അവൾക്ക് ഈ ഐ ഷാഡൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവൾ നല്ല രീതിയിൽ തന്നെ കാണുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അത്ഭുതമായി പോയി. ആള് നല്ല പെർഫെക്റ്റ് ആയിട്ട് അവിടെയൊക്കെ ഇരുന്ന് കൊടുത്തു. കൊച്ചിൻ്റെ സ്കിന്നിന് അങ്ങനെ വലിയ കംപ്ലൈൻ്റ് ഒന്നും വരാത്ത നല്ല പ്രൊഡക്റ്റുകളാണ് യൂസ് ചെയ്തേക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഇതൊന്നും ചെയ്യണില്ലല്ലോ, വല്ലപ്പോഴല്ലേ. അപ്പോൾ എന്തായാലും അവളുടെ മേക്കപ്പ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവളുടെ കണ്ണ് ഞാനാണ് എഴുതി കൊടുക്കണേ, കാരണം അവളങ്ങനെ കണ്ണ് വേറൊരാളങ്ങനെ എഴുതി ഒന്നും കൊടുത്തിട്ടില്ല. സന്നിധാനം ചെയ്യാറുണ്ട്, പക്ഷെ അതുകൊണ്ട് ഞാൻ തന്നെയാണ് കണ്ണൊക്കെ എഴുതി കൊടുക്കണേ. പുരികം ജസ്റ്റ് ഒന്ന് വരച്ചൊക്കെ ഇട്ടാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ലിപ്സ്റ്റിക്ക് ഇതേ ഇട്ടുകൊണ്ടിരിക്കുക. ലിപ്സ്റ്റിക്ക് ആണെങ്കിലും കൊച്ചിന് എൻ്റെ ചുണ്ടിന് പറ്റിയ ടൈപ്പാണ് കേട്ടോ ഇട്ട് കൊടുക്കണേ. വലിയ അതൊരു വലിയൊരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ് കേട്ടോ. ഫസ്റ്റത്തെ ലെയർ ഇട്ട് കൊടുത്തത്, അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ മുകളിൽ വേറെ ഇട്ട് കൊടുത്തത്. ലിപ്സ്റ്റിക്ക് ഇടാനൊക്കെ ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് പോകുമ്പോൾ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളാണ് ഈ ഷെയർ ചെയ്യണേ. ഞാൻ ഈ അപ്പുറത്ത് കണ്ണ് എഴുതാൻ വേണ്ടി അവിടെ മുട്ടുകുത്തി നിൽക്കുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അവളുടെ കണ്ണ് എഴുതി കൊടുക്കാൻ. കണ്ണ് എഴുതാൻ വലിയ താല്പര്യമില്ല, ഇത്രയും ചെയ്താൽ തന്നെ അവൾക്ക് ഞാൻ എഴുതി കൊടുക്കുന്നതിനോട് വലിയ ഇൻട്രസ്റ്റ് ഇല്ല. എന്തായാലും കണ്ണ് എഴുതണം, കണ്ണ് എഴുതിയാലാണ് മുഖത്തിന് ഒരു ഭംഗി വരുള്ളൂ. അപ്പോൾ അങ്ങനെ അവളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞത് എൻ്റെ മുഖത്ത് ഒരു ചെറുതായിട്ട് ടച്ചപ്പ് ചെയ്യാൻ കേട്ടോ. ശരിക്കും എൻ്റെ മുഖം എനിക്ക് കാണുമ്പോൾ തന്നെ എന്തോ പോലെ തോന്നുന്നുണ്ട്, കാരണം ഇപ്പോൾ പ്രഗ്നൻസിയുടെ ഇതായ രീതിയിൽ എനിക്ക് ചെറുതായിട്ടൊരു ഡാർക്ക്നെസ് ഉണ്ട്. കഴുത്തിലായാലും മുഖത്തായാലും നല്ല രീതിയിൽ കറുത്തൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ എൻ്റെ പുരികന്തയെ ഹൈലൈറ്റ് ചെയ്ത് റെഡിയാക്കി തന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എൻ്റെ മേക്കപ്പ് ഇതേ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മുഖം ഡള്ളായി ഇരിക്കുകയാണ് ഓൾറെഡി. പിന്നെ എനിക്ക് ക്ഷീണവും ഉണ്ട്. കണ്ണ് ഞാൻ തന്നെയാണ് കേട്ടോ എഴുതണത്, ഞാൻ സ്ഥിരമായിട്ട് ഞാൻ തന്നെയാണ് എഴുതാറ്. അപ്പോൾ വേറൊരാൾ എഴുതുന്നതിനേക്കാളും എനിക്ക് കൂടുതൽ സംതൃപ്തി ഞാൻ തന്നെ എഴുതുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് കണ്ണൊക്കെ എഴുതണേ. ലിപ്സ്റ്റിക്കും ഞാൻ തന്നെയാണ് ഇട്ടത്. അങ്ങനെ അപ്പോൾ എൻ്റെ മുഖത്ത് ക്ഷീണവും കണ്ണിന് ക്ഷീണമുള്ള കാരണം ഞാൻ സത്യം പറഞ്ഞാൽ ചെറുതായിട്ടൊരു സന്തോഷക്കുറവുണ്ട്. മേക്കപ്പ് ഇല്ല, ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷെ ഞാൻ മൊത്തത്തിൽ എനിക്കൊരു ക്ഷീണം ഉണ്ടായിരുന്നു. അങ്ങനെ അതേ എൻ്റെ മേക്കപ്പ് ഏകദേശം ഇത് തീരാറായി കൊണ്ടിരിക്കുന്നു. പൊട്ടും കൂടി കുത്തിയാൽ മതി. അപ്പോൾ സന്നിധാനം എനിക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് തരുന്നുണ്ട്. ഗ്രേസ് പുറത്തിരിപ്പുണ്ട്, പുറത്തെന്ന് വെച്ചാൽ പാർലറിൻ്റെ ഉള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. അപ്പം അങ്ങനെ അതേ മിഡുവിൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പം മിഡും ഗ്രേസും അങ്ങനെ മേക്കപ്പൊക്കെ കഴിഞ്ഞ് നിൽക്കാണ്. അപ്പൊ പോയാലോ, ഇനി ലേറ്റായി, അവർ പുറത്ത് ഇറങ്ങിയിട്ടുണ്ടോ? അപ്പൊ ബൈ ബൈ. ഏട്ടി അത്ര പൊട്ടൊക്കെ മതി, അവിടെ നിന്നിട്ട് പൊട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങള് നേരെ വീട്ടിലേക്കല്ല, അവര് വീട്ടിൽ നിന്ന് ഇറങ്ങി എന്ന് പറഞ്ഞു. ഞങ്ങള് കുറച്ച് ലേറ്റ് ആയി പോയി. അപ്പൊ അതുകൊണ്ട് ഇനി പള്ളിക്ക് പോവാണ്. ഞങ്ങളുടെ ഇടവപ്പള്ളി തന്നെയാണ്.
അപ്പൊ അങ്ങോട്ട് പോവാണ് അമ്പഴക്കാട് പള്ളിയിലേക്ക്. കീച്ച് എല്ലാവരും അവിടെ നിന്ന് ഇറങ്ങിയ പിന്നെ അവരവിടെ എത്തണേക്കാ മുമ്പ് എത്താൻ പറ്റുമെന്ന് അറിയില്ല. ഒരു രക്ഷയില്ല, അവരിറങ്ങിയിട്ട് 5 മിനിറ്റ് ആയി. എന്തായാലും പോവാണ്.